+1 തുല്യത മലയാളം ക്ലാസ്സിലെ വാസനാവികൃതി എന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ. ആദ്യം അപഗ്രഥന ചോദ്യങ്ങൾ. ആഖ്യാന തലത്തിൽ വാസനാവികൃതി എന്ന കഥ പുലർത്തുന്ന സവിശേഷതകൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ഇതിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് പറയാവുന്നത് ആഖ്യാന തലം, അതായത് ഏത് തരത്തിലുള്ള ആഖ്യാനമാണ്, അവതരണമാണ് നടത്തിയിട്ടുള്ളതെന്നാണ്. ഞാൻ ആഖ്യാതാവാകുന്ന രീതിയാണ്, അതായത് സ്വയം കഥ പറയുന്ന രീതിയിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ കഥാകാരൻ്റെ ഓർമ്മയിൽ നിന്നും കഥ തിരഞ്ഞെടുത്ത് പറയുകയാണ്. കൂടാതെ ഭാഷയിൽ നല്ല നർമ്മം ചേർത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മവിമർശന സ്വഭാവമുള്ള ഭാഷ കൂടിയാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് സ്വയം ഒരു വിമർശനം. അല്ല, ഇവിടെ നമുക്ക് കാണാവുന്നത് താൻ ചെയ്ത കളവ് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ആ വിഡ്ഢിത്തരത്തെ ഓർത്തുള്ള സ്വയം വിമർശനം. അത്തരത്തിൽ ആത്മവിമർശന സ്വഭാവമുള്ള ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ദ്വൈതനാരായണീയം, അതായത് എങ്ങനെ പോയാലും ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ദ്വൈതനാരായണീയം എന്നുകൊണ്ടുള്ള ആശയം. ആ ഒരു പഴഞ്ചൊല്ല് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് അച്ഛൻ്റെ വഴിക്കായാലും അമ്മയുടെ വഴിക്കായാലും താൻ കള്ളൻ്റെ താവഴിയിൽപ്പെട്ടവനാണ് എന്നുള്ള ഒരു പ്രയോഗമാണ് അവിടെ കാണാവുന്നത്. അതുപോലെ തന്നെ തീവെട്ടിക്കൊള്ള എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും കൊള്ളയടിക്കുക എന്നുള്ളതാണ്. ഒന്നും ബാക്കി വയ്ക്കാതെ മുഴുവനായിട്ടും കൊള്ളയടിക്കുക എന്നുള്ളതാണ്. ഇല്ലത്ത് നിന്നും മുഴുവനായിട്ടും സ്വർണ്ണാഭരണങ്ങൾ കട്ടെടുത്തു എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഈരാറ് 12 എന്ന് പറഞ്ഞാൽ നമ്മുടെ പകിട കളിക്കാണ് ഈരാറ് 12 എന്ന് പറഞ്ഞിട്ട് പകിട എറിയുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും വിജയം കരസ്ഥമാക്കുക എന്നതാണ് ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ഏത് കളവിലും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് എന്നുകൂടി അവിടെ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള പഴഞ്ചൊല്ലുകളുടെ പ്രയോഗങ്ങൾ വളരെയധികം കൃത്യമായിട്ടിവിടെ നടത്തുന്നുണ്ട്. ഇങ്ങനെ രസകരമായ ഒരു ആഖ്യാന രീതിയാണ് വാസനാവികൃതി എന്ന കഥയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇക്കണ്ടക്കുറുപ്പ് സത്യസന്ധനായ കള്ളനാണ്. ഈ പ്രസ്താവനയെ MP നാരായണപിള്ളയുടെ കള്ളൻ എന്ന കഥയിലെ കഥാനായകനുമായിട്ട് താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക എന്നതാണ്. അതായത് MP നാരായണപിള്ളയുടെ കള്ളൻ എന്ന കഥ ഒരു വ്യക്തി വിശന്ന് വലഞ്ഞ് രാത്രി ഒരു വീടിൻ്റെ ഓട് പൊളിച്ച് ആ വീട്ടിനുള്ളിൽ കയറി അതിൽ നിന്നും ഭക്ഷണം കട്ടെടുത്ത് കഴിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ കഥയിൽ അദ്ദേഹം നിവൃത്തികേട് കൊണ്ടാണ് മോഷ്ടാവാകുന്നത്. താൻ തെറ്റ് ചെയ്യുന്നു എന്നതിൽ അദ്ദേഹത്തിന് വളരെയധികം പശ്ചാത്താപമുണ്ട്. പിന്നെ ജനങ്ങളെ അദ്ദേഹത്തെ കള്ളനെ പിടിക്കപ്പെട്ടു പക്ഷേ വെറുതെ വിട്ടു അവർ. അതായത് ഭക്ഷണത്തിന് വേണ്ടി സാഹചര്യമാണ് അദ്ദേഹത്തെ കള്ളനാക്കിയത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വെറുതെ വിട്ടു. പക്ഷേ ഈ കള്ളന് വളരെയധികം പശ്ചാത്താപം തോന്നുന്നുണ്ട്. സാഹചര്യങ്ങൾ കൊണ്ടാണ് തെറ്റിലേക്ക് വഴുതി പോകുന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്യുന്നു. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ വിഷമിക്കുകയാണ് ആ കഥാപാത്രം ചെയ്യുന്നത്. അപ്പം എന്നാൽ ഇതിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് വാസനാവികൃതിയിലെ കള്ളൻ. അതായത് തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ അദ്ദേഹം തീരുമാനിക്കുന്നുണ്ടെങ്കിലും തൻ്റെ തെറ്റ് താൻ ആയിട്ട് വരുത്തി വെച്ചതല്ല, തൻ്റെ തലമുറകളിലൂടെ തനിക്ക് കൈമാറി വന്നിട്ടുള്ള സ്വഭാവശീലമാണെന്നവിടെ ആ ഒരു തെറ്റിനെ ന്യായീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ കള്ളത്തരങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. അതും ദിവസമുള്ള അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള കള്ളത്തരങ്ങളല്ല, മറിച്ച് അത് ആർഭാടത്തിന് കൂടി വേണ്ടിയുള്ള ഒന്നായിട്ട് അവിടെ മാറുന്നു. അതിനൊരു ഉദാഹരണമാണ് ഇല്ലത്ത് നിന്നും കട്ടെടുത്ത സ്വർണ്ണാഭരണങ്ങൾ തൻ്റെ കാമുകിക്ക് മുഴുവനായിട്ടും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെറുതെ ഒരു നേരം പോക്കോ അല്ലെങ്കിൽ കുറേ സ്വത്ത് സമ്പാദനമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിൽ നിന്ന് ഈ മറ്റേ കള്ളനിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് വാസനാവികൃതിയിലെ കള്ളൻ. അതുപോലെ തന്നെ ശിക്ഷ അപമാനമായിട്ടാണ് കരുതുന്നത്. പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ ആ കള്ളത്തരത്തിൽ നിന്നല്ല, കള്ളൻ എന്ന പേരിന് മോശമാണ് എന്നാണ് അവിടെ പറയുന്നത്. കള്ളൻ ആവണമെങ്കിൽ അത് ഒരിക്കലും പിടിക്കപ്പെടാത്ത കള്ളനായി തീരണമെന്നൊരു ആശയം അവിടെ കഥയിലൂടെ ആ കഥാപാത്രം പറയുന്നുണ്ട്. പിന്നെ അവസാന ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ കള്ളൻ ഈശ്വരമാർഗത്തിലേക്ക് തിരിയാൻ ശ്രമിക്കുകയും സ്വയം വിമർശനം നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ രണ്ട് കള്ളന്മാരും വളരെയധികം വ്യത്യസ്തത ആർന്ന കള്ളന്മാർ തന്നെയാണ്.
മൂന്നാമത്തെ ചോദ്യം, ഒരുവനെ കള്ളനും തെറ്റുകാരനും ഒക്കെയാക്കി തീർക്കുന്നത് ജന്മവാസനയാണെന്ന അഭിപ്രായത്തിന് നിങ്ങളുടെ അഭിപ്രായം നിരൂപണക്കുറിപ്പായി രേഖപ്പെടുത്തുക എന്നാണ്. നിരൂപണക്കുറിപ്പായിട്ട് രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും എല്ലാ തരം ആശയങ്ങളും ഉൾക്കൊള്ളുന്ന രീതിയിൽ വേണം നിങ്ങൾ എഴുതാൻ. 3 പാരഗ്രാഫായിട്ട് വേണം എഴുതാൻ. അപ്പോൾ ഇവിടെ നമുക്ക് പറയാവുന്നത് സമൂഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആദ്യം തന്നെ സൂചിപ്പിക്കാം. ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു കള്ളൻ ജനിക്കുന്നത്, ആരാണ് ഈ കള്ളൻ എന്ന പേരിന് അർഹൻ എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം തന്നെ എഴുതാം. അതായത് ഒരുവനെ കള്ളനായിട്ട് മുദ്ര കുത്തുന്നത് സമൂഹമാണ്. അപ്പോൾ അവൻ ഏത് തരത്തിലുള്ള കള്ളത്തരങ്ങളാണ് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് വലിയ കള്ളനായും ചെറിയ കള്ളനായും ഒക്കെ സമൂഹം അവന് മുദ്ര കുത്തുന്നു. അപ്പോൾ ആരാണ് കള്ളൻ എന്ന പേരിന് യഥാർത്ഥത്തിൽ അർഹൻ? യഥാർത്ഥത്തിൽ അർഹനായിട്ടുള്ള ഇത് കള്ളൻ എന്ന പേരിന് സാഹചര്യങ്ങൾ കൊണ്ട് കള്ളവ് നടത്തുന്നവരല്ല, മറിച്ച് അതിനപ്പുറത്ത് തൻ്റെ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ ആർഭാട ഭ്രമം കൊണ്ട് കള്ളത്തരം ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ കള്ളൻ എന്ന പേരിന് അർഹൻ. പക്ഷേ സമൂഹത്തിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോലും കട്ടെടുക്കുകയാണെങ്കിൽ അത് അവൻ പോലും കള്ളനാണ്. അതൊരു മുട്ടുസൂചി കട്ടാലും അവനും കള്ളനായിട്ടാണ് അറിയപ്പെടുക. അപ്പോൾ ഒരു മോഷണം എന്നത് യഥാർത്ഥത്തിൽ സാമൂഹ്യ തിന്മയാണ്. എന്തിനു വേണ്ടി കട്ടു എന്നുള്ളതിനല്ല, മറിച്ച് ഒരു മുതലും അന്യൻ്റെ ഒരു മുതലും ആഗ്രഹിക്കരുത്, ഏത് സാഹചര്യത്തിലാണെങ്കിലും ആഗ്രഹിക്കരുത്. അത് മോഷണം ഒരു സാമൂഹ്യ തിന്മ തന്നെയാണ്. മോഷണം പെരുകാനുള്ള സാഹചര്യങ്ങൾ സമൂഹത്തിൻ്റെ ചില വ്യക്തികൾ മറ്റു വ്യക്തികളെ പാർശ്വവൽക്കരിക്കപ്പെടുന്നു. അതായത് പാർശ്വവൽക്കരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെടുന്നു. ഇപ്പോൾ വലിയവൻ എപ്പോഴും വലിയവനായും ധനവാൻ എപ്പോഴും ധനവാനായും ധനമില്ലാത്തവൻ എന്നും ധനമില്ലാത്ത രീതിയിലും കഴിയേണ്ടി വരുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാട് വരുമ്പോൾ പലരും മോഷ്ടാക്കളായി തീരുന്നു. അത്തരത്തിൽ പാർശ്വവൽക്കരിക്കുക, ഒരു സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തപ്പെട്ട ആൾക്കാർ കള്ളന്മാരായി തീരാനുള്ള സാഹചര്യം കൂടുതലാണ്. മോഷ്ടാക്കളെ ശരിയായ ജീവിത ചിന്തയിലേക്ക് കൊണ്ടുവരാൻ സമൂഹത്തിന് നല്ലവണ്ണം കഴിയും. അത്തരത്തിൽ സാമൂഹ്യ ബോധമുള്ള സമൂഹത്തിൽ വ്യക്തികൾ എപ്പോഴും ഈ മോഷ്ടാക്കളായി നടക്കുന്ന ആൾക്കാരെ അവരുടെ ഏത് തരത്തിലുള്ള ചിന്താഗതിയാണ് അവരെ അതിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തുകയും അവരെ യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ജന്മവാസന കൊണ്ട്, ഇപ്പോൾ ഇതിലെ കഥാപാത്രം പറഞ്ഞതുപോലെ ജന്മവാസന കൊണ്ടാണ് താൻ കള്ളനായി എന്നുള്ളൊരു ചിന്ത അവരിലുണ്ടെങ്കിൽ ആ ചിന്തയെ ഈശ്വര ചിന്തയിലൂടെ ശുദ്ധീകരിച്ചുകൊണ്ട് നല്ലൊരു വ്യക്തിയാക്കി മാറ്റിയെടുക്കാനും സാധിക്കും എന്നോട് കഥാകാരൻ പറയുന്നുണ്ട്. അടുത്തത് വിലയിരുത്തൽ ചോദ്യങ്ങളാണ്. ഇക്കണ്ടക്കുറുപ്പ് എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പെഴുതാനാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഇക്കണ്ടക്കുറുപ്പിൻ്റെ കുറേ സവിശേഷതകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി വെച്ചുകൊണ്ട് ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും കഥാപാത്രത്തിൻ്റെ ചിന്താഗതിയെക്കുറിച്ചും ഒക്കെയുള്ള നിരൂപണമാണ് എഴുതേണ്ടത്. മോഷണം സാമൂഹ്യ തിന്മയാണെന്ന് സന്ദേശം നൽകാൻ ഉതകുന്ന മുഖപ്രസംഗം തയ്യാറാക്കുക എന്നുള്ള മുഖപ്രസംഗം എന്ന് പറഞ്ഞാൽ എഡിറ്റോറിയലാണ്. എഡിറ്റോറിയൽ എന്നാണ് അതിന് ഇംഗ്ലീഷ് പറയുക. അതായത് പത്രങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ച് കൃത്യമായി അതിൻ്റെ ആശയം നൽകുന്ന രീതിയിൽ എഴുതിയിട്ടുള്ള ലേഖന ഭാഗമാണ് എഡിറ്റോറിയൽ. അപ്പോൾ ഇവിടെ മോഷണം സാമൂഹ്യ തിന്മയാണെന്ന് സന്ദേശം നൽകാൻ ഉതകുന്ന മുഖപ്രസംഗമാകുമ്പോൾ ഈ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമ്മൾ ചെയ്യുന്ന ആ നിരൂപണക്കുറിപ്പ് തന്നെ ഒരു മുഖപ്രസംഗ രൂപത്തിൽ നല്ല ഭാഷയിൽ എഴുതാവുന്നതാണ്. അതിന് ഏറ്റവും അത്യാവശ്യം നല്ല ഒരു തലക്കെട്ടാണ്. അതോടൊപ്പം തന്നെ ഈ ഇത്രയും ആശയങ്ങളിൽ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞ എല്ലാ ആശയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മുഖപ്രസംഗം 3-4 പാരഗ്രാഫിൽ ചുരുക്കി എഴുതാവുന്നതാണ്.